അഞ്ചൽ ആയൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന പാലമായ വട്ടമൺ പാലം ഗുരുതരമായ അപകട ഭീഷണിയാണ് ഇപ്പോൾ നേരിടുന്നത്. അരനൂറ്റാണ്ടിനടുത്ത് പഴക്കമുള്ള പാലത്തിൻ്റെ ഇരുവശങ്ങളിലും ഉണ്ടായിരുന്ന PWD റോഡും നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടായിരുന്ന പഴയ പാലത്തിൻ്റെ തൂണുകൾ നിന്നിരുന്ന പുറമ്പോക്കു സ്ഥലവും സംരക്ഷണ ഭിത്തികളും തോട് തടയണകളും സ്വകാര്യ വ്യക്തികൾ കയ്യേറി മണ്ണിട്ട് നികത്തി മതിൽ കെട്ടി തിരിച്ചതിനെ തുടർന്ന് പാലത്തിന് ബലക്ഷയം സംഭവിക്കുകയും ഇപ്പോൾ അപകട ഭീഷണിയിലേക്ക് എത്തിച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ആയിരക്കണക്കിന് യാത്രാ വാഹനങ്ങളും ചരക്ക് ലോറികളും ദിനംപ്രതി കടന്നു പോകുന്ന വട്ടമൺ പാലം അപകട ഭീഷണിയിലായിട്ടും ജനപ്രതിനിധികളും ബന്ധപ്പെട്ടവരും അടിയന്തര നടപടികൾ സ്വീകരിക്കാത്തതിൽ നാട്ടുകാരുടെ പ്രതിഷേധം ഉയരുകയാണ്. പാലം പുതുക്കിപ്പണിഞ്ഞ് അപകടാവസ്ഥ മാറ്റണമെന്നാവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടതോടെ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിക്ക് അടിയന്തര പ്രാധാന്യത്തോടെ ഫാക്സ് സന്ദേശം അയച്ചതായി ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരസമിതി അംഗം SJ മോഹൻ ലൈവ് വാർത്തയോട് പറഞ്ഞു. പട്ടണത്തിലെ പ്രധാനപ്പെട്ട പാലമായിട്ടുള്ള വട്ടമൺ പാലം ഏതാണ്ട് തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുകയാണ്. പാലത്തിൻ്റെ സൈഡ് പൊളിഞ്ഞ് ഇടിഞ്ഞ് താന്ന് വലിയ വിള്ളൽ കാണാൻ ഇടയായിട്ട് ആഴ്ചകൾ തന്നെ പിന്നിടുകയാണ്. അധികാരികളുടെ മുമ്പിൽ ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അതിന് പരിഹാരം കാണാൻ പുതുക്കി പണിഞ്ഞ് അപകടം ഒഴിവാക്കാനോ വേണ്ട നടപടികളൊന്നും തന്നെ PWD അധികാരിയായിട്ടുള്ള ആളുകളിൽ നിന്ന് സ്വീകരിച്ചു കാണുന്നു. റോഡ് ആയൂർ കുളത്തുമ്പഴ റോഡ് ഏറ്റവും സഞ്ചാരയോഗ്യമായി കിടക്കുന്ന പശ്ചാത്തലത്തിൽ തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ ധാരാളം ചരക്ക് ലോറികൾ ഉൾപ്പെടെ ഉള്ളത് തെമ്പല കുളത്തുമ്പഴ അഞ്ചൽ ആയൂർ വഴിയാണ് കൊല്ലത്തേക്കും തിരുവനന്തപുരത്തേക്കും മറ്റുമെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. രാത്രിയിൽ പാലമൊക്കെ 10,000 വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന കണ്ടത്ത് പാലം ഒരു അപകട സാധ്യതയിലായതിന് ശേഷം അധികാരികളുടെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അവരിടപെടുകയോ പരിഹരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് തികച്ചും പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് ഒരു അടിയന്തര വായിച്ച മെസ്സേജ് ഈ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ അഞ്ചൽ.